ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മളൊരു സൗത്ത് കൊറിയൻ ചിത്രമാണ് പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ പരിചയപ്പെടാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. 2010 പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചിത്രമാണ് മാൻ ഫ്രം നോവെയർ എന്ന് പറയുന്ന കൊറിയൻ ചിത്രം. ചിത്രത്തിൻ്റെ ഒരു വൺ ലൈൻ സ്റ്റോറി നോക്കുകയാണെങ്കിൽ ചിത്രത്തിലെ നായകൻ ഒരു 28-29 വയസ്സ് പ്രായം വരുന്ന ഒരു യുവാവാണ്. അദ്ദേഹം ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് ഭാര്യയോ മക്കളോ ആരും തന്നെ ഇല്ല. ആ നാട്ടിലുള്ള ആളുകൾ അധികം അയാളോട് സംസാരിക്കാറില്ല, പ്രത്യേകിച്ച് പെണ്ണുങ്ങളാരും. കാരണം അദ്ദേഹത്തെ ഒരു റേപ്പിസ്റ്റായിട്ടാണ് അവിടെയുള്ള ആളുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളാരും അദ്ദേഹത്തോട് അധികം മിണ്ടാറില്ല. ഇദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ അപ്പുറത്തായിട്ട് ഒരു സ്ത്രീയും ഒരു മകളും മാത്രമാണ് താമസിക്കുന്നത്. സ്ത്രീ എന്ന് പറയുമ്പോൾ ഹോട്ടലുകളിൽ ഡാൻസ് കളിക്കുകയും അതുപോലെ തന്നെ മറ്റ് ആണുങ്ങളുടെ കൂട്ടത്തിൽ പോവുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. തൻ്റെ അമ്മ ഇതൊക്കെ ചെയ്യുന്നത് ആ പെൺകുട്ടിക്ക് വളരെയധികം സങ്കടകരമായ കാര്യമാണ്. പിന്നീട് കാണിക്കുന്നത് ചിത്രത്തിലെ വില്ലന്മാരെയാണ്. അവർ വലിയൊരു ഡ്രഗ് ഡീലേഴ്സാണ്, അതായത് മയക്കുമരുന്ന് കടത്തുന്ന ആളുകളാണ്. അവരുടെ കയ്യിൽ നിന്ന് 2 പാക്കറ്റ് മയക്കുമരുന്ന് ഈ പെണ്ണിൻ്റെ അമ്മയും അവൾ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്ന ആളും കൂടി കടത്തും. അങ്ങനെ കടത്തിയതിനു ശേഷം ഇവർ തമ്മിൽ ഒരു തർക്കമുണ്ടാവും. ഇവൾ പറയും ഇതിൻ്റെ പകുതി ഭാഗം എനിക്ക് വേണമെന്ന്. അവൻ പറയും നിനക്ക് 20% മാത്രം, ബാക്കി 80% എനിക്ക് വേണമെന്ന്. പിന്നെ ഇവർ തമ്മിൽ ഒരു തർക്കമാകുന്നു. ആ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അവളുടെ മകൾ അപ്പുറത്തുള്ള കഥാനായകൻ്റെ വീട്ടിൽ പോയി ഞാൻ ഇവിടെ നിന്നോട്ടെ, എൻ്റെ അമ്മ അപ്പുറത്ത് വഴക്കാണ് എന്ന് പറഞ്ഞ് അയാളുടെ കൂട്ടത്തിൽ കൂടുന്നു. ചിത്രത്തിലെ നായകന് അവളെ ഒരുപാട് ഇഷ്ടമായി. ഒരു സ്വന്തം മകളെപ്പോലെ അവളെ സ്നേഹിക്കാൻ അദ്ദേഹം തുടങ്ങുന്നു. പിന്നീട് ഈ തട്ടിക്കൊണ്ട് പോയ ഡ്രഗ്സിനെ പറ്റി ആ വില്ലന്മാർ അന്വേഷിക്കുകയും അത് ആരാണ് കൊണ്ടുപോയെന്ന് അവർക്ക് മനസ്സിലാകുന്നു. പിന്നെ നായകൻ താമസിക്കുന്ന വീട്ടിലേക്ക് ആ ഡ്രഗിൻ്റെ ഡീലർ അയാളുടെ ഗുണ്ടകളെ അയക്കുന്നു. പിന്നെ അവിടെ ഒരു ഫൈറ്റാണ് കാണിക്കുന്നത്. ഫൈറ്റിന് ശേഷം ഈ പെൺകുട്ടീനെ അയാളുടെ ആളുകൾ തട്ടിക്കൊണ്ട് പോയിട്ട് നമ്മുടെ നായകനെ കൊണ്ട് അവളെ വിട്ട് കിട്ടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യിക്കുന്നു. പിന്നീട് ഇതെല്ലാം ഒരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കുന്ന നായകൻ ആ പെൺകുട്ടീനെ എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ തുടങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ഈ പെൺകുട്ടിയുടെ അമ്മേനെ കൊടൂരമായി കൊലപ്പെടുത്തി ഒരു കാറിൻ്റെ ഡിക്കിൽ ഇട്ടിരിക്കുന്നതാണ്. അതായത് ഈ സിനിമയിലെ പ്രധാന ഡീലറുടെ കാറിൻ്റെ പിൻസീറ്റിൽ അയാളെ കുത്തി കൊലപ്പെടുത്തിയിട്ട് നമ്മുടെ നായകൻ പോലീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നു. പോലീസും നമ്മുടെ നായകനെ പിടിക്കാനായി നടക്കുകയാണ്. നായകനാണെങ്കിൽ ഈ പെൺകുട്ടീനെ രക്ഷിക്കാനും. തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. ചിത്രം തുടങ്ങി 1 മണിക്കൂർ പിന്നിടുമ്പോഴാണ് ഈ ചിത്രത്തിലെ അധികം വയലൻസ് സീനുകൾ ഉള്ളത്. അതുപോലെ തന്നെ തട്ടുപൊളിപ്പൻ ആക്ഷൻ രംഗങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. ഐ സോ ദി ഡെവിൾ പോലുള്ള ചിത്രങ്ങൾ കാണുന്ന ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത്തരത്തിലേക്ക് കിടം പിടിക്കാവുന്ന ഒരു ചിത്രമാണ് മാൻ ഫ്രം നോവെയർ എന്ന് പറയുന്ന ഈ ചിത്രം. ഈ ചിത്രത്തിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. N5 മീഡിയ എന്ന് പറയുന്ന ടെലിഗ്രാമിൽ. താല്പര്യമുള്ളവർ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പം വ്യത്യസ്തമായിട്ടുള്ള സിനിമകളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. മതിയാ എന്താ നിർത്തിയ തള്ളണ ഇനി തള്ളണ